ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. എല്ലാവർക്കും നമസ്കാരം. ഉത്തരരാമായണം കിളിപ്പാട്ട് രണ്ടാമത്തെ അധ്യായം. രാവണന്റെ യുദ്ധയാത്ര. എന്നോ വിഭീഷണൻ ചൊന്നതു കേട്ടപ്പോൾ വന്ന കോപത്തോടു ചൊന്നാൻ ദശാനനൻ. ചെന്നു വിരവോടു കൊന്നു മധുവിനെ വിണ്ണവർ തന്നെയും വെന്നു വരുവൻ ഞാൻ. കുംഭകർണൻ ഉണർന്നാലവൻ തന്നെ വൻപടയോടും വരുവാൻ നിയോഗിക്ക. മുമ്പിൽ നടക്ക വേണം മേഘനാഥനും വമ്പടയാളികളായുള്ളവർകളും. നമ്മുടെ തേരും ഒരുമിച്ചു നിർത്തുക, സമ്മോദമോടു പുറപ്പെടുകവരും. ശംഖമൃദംഗാദിവാദ്യഘോഷത്തോടും മംഗലമായ മുഹൂർത്തെ പുറപ്പെട്ടാർ. ലങ്കയും പാലിച്ചിരിക്ക വിഭീഷണൻ ശങ്കാവിഹീനം ജയിച്ചു വരുവൻ ഞാൻ. എന്നോ പറഞ്ഞു തേരേറി പുറപ്പെട്ടു ചെന്നു മധുപുരാന്തേ മരുവീടിനാൻ. കണ്ണുനീരും വാർത്തു കുംഭീനസി വന്നു തന്നെ സോദരനോട് ചൊല്ലിയിടിനാൾ. എന്നുടെ ഭർത്താവിനെ കൊല ചെയ്യായക നിന്നഭീഷ്ടങ്ങൾ അനുഷ്ഠിക്കുമെൻപതി. ദേവകളോട് യുദ്ധത്തിനു പോകിലോ സേവകന്മാരിൽ ഒന്നായവനും വരും. എങ്കിരൻ മുമ്പിൽ വരുത്തിയിടവന് നീ സങ്കടം തീർത്തഭയം കൊടുത്തിടുവൻ എന്നതു കേട്ടു കുംഭീനസി വേഗേന ചെന്നു ഭർത്താരം ഉണർത്തി വരുത്തിനാൾ. ചെന്നുവൾ സോദരൻ തന്നെയും കണ്ടവൻ തന്നോടുകൂടെ യുദ്ധത്തിനു പോക നീ. എന്നാൽ നിനക്കു സൗഖ്യം വരും, നിർണയം വന്നുകൂടിയിടും എനിക്കു സുഖമെന്നാൾ. കുംഭീനസി വാക്കു കേട്ടു മധുവതി സംഭ്രമം പൂണ്ടു ദശാസ്യനെയും വന്നു കണ്ടു. യഥോചിതാചാര പുരസ്കൃതം കൊണ്ടാടി നന്നായി വിരുന്നും കഴിച്ചുടൻ. ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചാതരാൾ ഭക്തി മുഖനും അവനോടു ചൊല്ലിനാൻ. എന്നോടുകൂടെ നീ പോരുക, വൈകാതെ വിണ്ണോർ പുരിക്കു യുദ്ധത്തിനു മത്സകേ. രാവണനോടുകൂടെ പുറപ്പെട്ടിതു ദേവകളോടു പോർക്കായി മധുവീരനും. അന്തിനേരം ചെന്നു കൈലാസ ശൈലേശ്വരാന്തികെ കാനനെ പുക്കാൺ ദശാസ്യനും. തൽക്ഷണേ ചെന്നളകാപുരി സന്നിധോ രക്ഷോബലവും കിടന്നുറങ്ങിടിനാർ. സൗരഭ്യമാദ്യ ശൈത്യാദി ഗുണത്തോടും ചാരത്തുവേ തുടങ്ങി പവനനും. ചന്ദ്രനും അപ്പോൾ ഉദിച്ചു പൊങ്ങിടിനാൻ, ചന്ദ്രികയും പാരിലൊക്കെ പരന്നുതേ. കിന്നരേശാലയം തന്നിൽ ഇരുന്നോരോ കിന്നരന്മാർ അപ്സര സ്ത്രീജനവുമായി. പാടുന്ന ഗീതങ്ങൾ കേട്ടകതാലഴിഞ്ഞാടൽ പൂണ്ടാനണം. ആടൽ പൂണ്ടാൻ അനങ്കാതുരനായവൻ ഗന്ധർപ്പ ബാണങ്ങളേറ്റു സന്താപേന ചന്ദ്രബിംബത്തെയും നോക്കി വാഴും വിധോ. ദിവ്യാംബരാഭരണാലേപനങ്ങളാൽ സർവാംഗമെല്ലാം അലങ്കരിച്ചങ്ങനെ ലോകൈക സുന്ദരിയാകിയ നാരിതാനേകാകിനിയായി വരുന്നതു കണ്ടവൻ. വേഗേന കയ്യം പിടിച്ചിരുത്തിയിടിനാനാകുല മാനസയായി ചമഞ്ഞാളവൾ. ആരു നീയാകുന്നതെന്തു നിൻ പേരു, മറ്റാരടോ നിന്നുടെ വല്ലഭൻ ഭാഗ്യവാൻ. നിന്നോടുകൂടെ രമിച്ചു അണിയിടുവാൻ എന്നോട് തുല്യരായില്ല മറ്റാരുമേ. എന്നോടുകൂടെ വസിച്ചിടുവിടെ നീ, പിന്നെ ഞാൻ നിന്നെ അയച്ചിടുവനടോ. ഇത്തം ദശമുഖൻ ചൊന്നതു കേട്ടതീ ത്രസ്തയ ചൊല്ലിനാൾ മെല്ലവേരമ്പയും. നിന്നുടെ പൂർവജനായ ധനീശ്വരൻ തന്നെ പുത്രൻ നളകൂപരനവൻ. തന്നെ വല്ലഭയാകിയ രംഭ ഞാൻ നിന്നുടെ പുത്രിയായി വന്നിടുമോർക്ക നീ. ഒല്ലാത കാര്യമോരാക നീ മാനസേ നല്ലവണ്ണം അയച്ചിടന്നെ വൈകാതെ. അപ്പോൾ ദശമുഖൻ ചൊന്നാൻ, അതിന്മൂലം അപ്സര സ്ത്രീകൾക്കു ദൂഷണമില്ലേതും. വൻപോടി വണ്ണം പുണർന്നിതു രാവണൻ രംഭയെ കമ്പം കലർന്നു പോയാളവൾ. ചെന്നു നളകൂപരനോടവസ്ഥകൾ ഒന്നൊഴിയാതെ പറഞ്ഞിതു രംഭയും. വൻപോടിനിയും ഒരുത്തിയെ ചെന്നവൻ അമ്പോടി വണ്ണം തൊടുകയിലവൻ തല. ഏഴായി നുറുങ്ങി വീണാശു മരിക്കുന്നു രോഷാൽ നളകൂപരൻ ശപിച്ചിടിനാൻ. ഭീരിയും പാരം മുഴക്കിനാർ ദേവകൾ മാരി പോലെ പുഷ്പവൃഷ്ടി തൂകിയിടിനാർ. അന്നു തുടങ്ങി ഇണങ്ങാതെ മാതരിച്ചെന്നു തൊടുകയുമില്ലാതെ ശാനനൻ. ആദിത്യനും ഉദിച്ചിടിനാൻ അന്നേരം വാദിത്രഘോഷേണ രാക്ഷസ വീരരും. സ്വർഗലോകം ജയിപ്പാൻ നടകൊണ്ടിതൂക്കെ നടുങ്ങി ഭയേന ജഗത്രയം. സപ്തസമുദ്രങ്ങളും പൂർണ്ണഘോഷേണ തൃപ്തി കലർന്നങ്ങു പൊങ്ങി വരും പോലെ.
കോലാഹലം കേട്ടു വാസവൻ അന്നേരം ആലോലചേതസാജെന്നങ്ങദീപയാൾ ക്ഷീരപാരാവാരതീരം പ്രവേശിച്ചു നാരായണനെ സ്തുതിച്ചാൻ പലതരം. രാവണൻ തന്നെ വധിച്ചു ഭയം തീർത്തു ദേവകളെ പരിപാലിച്ചു കൊള്ളണം. ആശ്രയം മറ്റില്ല ഞങ്ങൾക്കൊരു നാളും ആഷിതവത്സല കാരുണ്യവാരിതേ. സംക്രന്ദന സ്തുതി കേട്ടു നാരായണൻ ശംഖചക്രാബ്ജഗദാധരൻ മാധവൻ. പങ്കജലോചനൻ പത്മാലയാവരൻ സങ്കടം ഭക്തജനത്തിനു തീർപ്പവൻ. ദേവേന്ദ്രനോട് അരുളി ചെയ്താനതു നേരം രാവണനോടു നിങ്ങൾക്കോ ജയം വരാ. ദേവകൾക്കിന്ന് അഭിമാനക്ഷയം വരും ദേവാരികളോടു യുദ്ധം തുടങ്ങുകിൽ. ദാതാവു തൻ്റെ വരപ്രസാദത്തിനാൽ ഏതും അവനോടൊരു തർക്കുമാവില്ല. ആദികൂടാതെ വസിപ്പിനെല്ലാവരും ഖേദവും കാലാന്തരേണ തീർത്തിടുവൻ. ശത്രുക്കളോട് ഞാനേറ്റാൽ അവർകളെ മൃത്യുപുരത്തിനയച്ചൊഴിഞ്ഞെന്നിയേ. പിന്തിരിഞ്ഞാശുവോ നീടുമാറില്ലതീനന്തരമില്ലിതു കാരണമെന്നു ഞാൻ. നിന്നോടുകൂടി വരികയുമില്ലവൻ തന്നെ വധിപ്പാനടുത്തീല കാലവും. ഉണ്ടാമൊരു സമയം നമുക്കക്കാലമുണ്ടായി വരും ജയമെന്നറിഞ്ഞിടു നീ. ഇത്തമരുൾ ചെയ്തു നാരായണസ്വാമി തത്രൈവ മെല്ലെ മറഞ്ഞരുളിടിനാൻ. വന്ദിച്ചു ഭക്ത്യ നമസ്കാരവും ചെയ്തു മന്ദമന്ദം വിഭുതീന്ദ്രനും വാങ്ങിനാൻ. രാവണ ഇന്ദ്രയുദ്ധം കേൾക്കായിതപ്പോൾ അതീവ കോലാഹലം. രാക്ഷസ ദേവസേനാ സമരോത്ഭവം. വാരണവാജികൾ കാലാൾപ്പട തമ്മിൽ വാരമണഞ്ഞു പൊരുതോരനന്തരം. സായക ശക്തി ഗതാചക്രമുഖ്യമായുധമേറ്റു മുറിഞ്ഞു വീണിടിനാർ. ആയോധനത്തിങ്കൽ ആതിഥേയന്മാരും ആയാസമേറും അസുരവരന്മാരും. അപ്പോൾ സുമാലീസുതനുടെ സേനയും കെൽപ്പോടടുത്തു ശരങ്ങൾ തൂകിടിനാർ. അസ്ത്രങ്ങളേറ്റു പൊറാഞ്ഞമരന്മാരും മത്തൽ മുഴുത്തു വാങ്ങിയിടിനാരന്നേരം. അഷ്ടമനായ വസുപ്രവരൻ വന്നു ദുഷ്ടനിശാചരന്മാരെ ഒടുക്കിനാൻ. പിന്നെ സുമാലിതൻ വാഹനവും കളഞ്ഞന്യൂനശക്തിയാഗതയുമെടുത്തുടൻ ചെന്നു സുമാലിയെ തച്ചു പൊടിച്ചിതു. ചെന്നു യമാലയം പൊക്കോ സുമാലിയും. നിന്ന് നിശാചര സൈന്യവും ഓടിനാർ. സന്നദ്ധനായതു കണ്ടു കോപം പൂണ്ടു മേഘനാഥൻ നിജതേരിൽ കരേറിനാനാകുലമെന്നിയേ ഞാൻ ഒലിയുമിട്ടു. ശീഘ്രമടുത്തതു കണ്ടു ദേവന്മാരും വ്യാക്രത്തെ കണ്ട പശുകുലത്തെ പോലെ. മണ്ടുന്ന നേരം പറഞ്ഞു മഹേന്ദ്രനും കണ്ടു നിൽപ്പിൻ നിങ്ങളോടായി വിനാരുമേ. എന്നുടെ പുത്രൻ ജയന്തനിവനോടു നിന്നുപോർ ചെയ്യും അവനു സഹായമായി. നിന്നു കൊടുപ്പിനെല്ലാവരും ഓടാതെയെന്നു ദേവേന്ദ്രൻ പറഞ്ഞോരനന്തരം. തന്നെ തേരിൽ കരേറി ജയന്തനും നന്നായി ശരങ്ങൾ പൊഴിച്ചാൻ മഴ പോലെ. നന്നെത്രയും നല്ല വീരൻ ഭവാൻ എന്നു പറഞ്ഞെടുത്താൻ മേഘനാഥനും. നന്നായി ശരങ്ങൾ പൊഴിച്ചാൻ അതു നേരം ഒന്നു തളർന്നു ജയന്തനും സേനയും. എന്നാലുമേതും ഇളച്ചതില്ലായവൻ പിന്നെയും ഘോരമായി വന്നിതു യുദ്ധവും. ആതിഥേയന്മാരും അക്ഷരേശന്മാരും അതിമുഴുത്തു മറിഞ്ഞു വീണിടിനാർ. മാതലീപുത്രനാം ഗോമുഖൻ ഇന്ദ്രജസൂധനവനെയ്താൻ മേഘനാഥനും. ഇന്ദ്രാത്മജനതു കണ്ടതാ രാവണീ തന്നെ സൂതനെ എയ്തു പിളർന്നിതോ. മേഘനീനാഥനെയും ബലബാണങ്ങളാകുല മേറുമാറിയതു ജയന്തനും. തൽക്ഷണം ബാണങ്ങൾ തോമരം വാൽഗതാശക്തികൾ ശൂലങ്ങൾ വെൺമഴുകുന്തങ്ങൾ അസ്ത്രശസ്ത്രം പൊഴിച്ചാൻ മേഘനാഥനും. മത്തൽ മുഴുത്തൊഴിച്ചാരമരന്മാരും മാതാവുതൻ പിതാവായ പുലോമാവും അതിമുഴുത്തു ജയന്തനെയും കൊണ്ടു. വാരിധിയിൽ പൊക്കൊളിച്ചാനതു നേരം ധീരത കൈക്കൊണ്ടു നിന്നാരസൂരരും. പങ്ക്തി കണ്ടൻ തഥാ ബാണഗണം പുനരന്തമില്ലാതോളം തൂകിനാനന്നേരം. ഇന്ദ്രനും മാതലി തന്നോടു ചൊല്ലിനാൻ മന്ദേതരം മമാതർ നടത്തിയിടു നീ. നക്തഞ്ചരേന്ദ്രൻ അഭിമുഖമാം വണ്ണം സത്വരം മാതലി ധീരം നടത്തിനാൻ. യുദ്ധത്തിനിന്ദ്രൻ പുറപ്പെട്ട നേരത്തു സിദ്ധസാധ്യന്മാരും അശ്വനീ പുത്രരും ദേവഗന്ധർവ യക്ഷോമുഖ സംഘവും ദേവേന്ദ്രനോടുകൂടെ പുറപ്പെട്ടിതു. ദുർനിമിത്തങ്ങളും ഉണ്ടായതേറ്റവും നന്നായെടുത്ത നിശാചര വീരരും.
മേഘനീനാഥനെ പിന്നിട്ടു രാവണൻ വേഗേന പോരിനടുത്തു നിന്നേടിനാൻ. രാക്ഷസവീരരും ദേവപ്രവരരും രൂക്ഷതയോടങ്ങടുത്തു പുരും നേരം. കുംഭകർണൻ മതത്തോടും അടുത്തു വന്നും വരെ വൻപോടു പോർ ചെയ്തു വീഴ്ത്തിനാൻ. രുദ്രനടുത്തു നിശാചര വീരരെ വിദ്രുതം കൊന്നൊക്കെയൊടുക്കിനാൻ. നക്തഞ്ചരന്മാർ തെരുതരെ വീഴുകയും രക്തവുമാറായൊഴുകി പല വഴി. രാവണപുത്രൻ അതു കണ്ടു കോപിച്ചു ദേവകൾ മെയ്യിൽ ബാണങ്ങൾ തൂകിയിടിനാൻ. മിത്രാരിയും അതിക്രുദ്ധനായ നേരം അസ്ത്രജാലം പരീക്ഷിച്ചു തുടങ്ങിനാൻ. അന്ധകാരം കൊണ്ടു മൂടി ഭുവനവും ഭക്തി മുഖനതു കണ്ടു ചൊല്ലിയിടിനാൻ. സാരഥി തന്നോടു നീ ഇനി വൈകാതെ തേരതു കൂട്ടുക ദേവകൾ സേനയിൽ. മാരുത വേഗേന ഭീതിയും കൈവിട്ടു നേരെ നടുവേ സുരന്മാരെ വെല്ലുവാൻ. സൂതനും തേരതി വേഗേന കൂട്ടിനാൻ. അതിഥേയാദിവൻ ചൊല്ലിനാൻ അന്നേരം. നമ്മുടെ സൈന്യമധ്യേ വന്നു പൊക്കിതു വന്മതത്തോടു നിശാചരനായകൻ. വേഗേന നിങ്ങൾ വളഞ്ഞു യുദ്ധം ചെയ്തു പോകരുതാതവണ്ണം ചെറുത്തിടുവിൻ. കൊന്നുകൂടാ നമുക്കൊന്നുകൊണ്ടും ഇവൻ തന്നെ വിരിഞ്ചൻ കൊടുത്ത വരത്തിനാൾ. ദേവേന്ദ്രനേവം പറഞ്ഞോരനന്തരം ദേവഗണം ചുഴന്നാശു യുദ്ധം ചെയ്താർ. താതനെ വൈരികൾ വന്നു വളഞ്ഞളവാതുരനായതു രാവണീ വീരനും. ആർക്കുമേ കണ്ടുകൂടാതവണ്ണം മറിഞ്ഞു കൂടു ശസ്ത്രാസ്ത്രജാലം പരീക്ഷിച്ചാൻ. അമ്പുകൊണ്ടുമ്പ തളർന്നതു കണ്ടൊരു ജമ്പാരിതാനും തിരഞ്ഞു തുടങ്ങിനാൻ. തേരുപേക്ഷിച്ചു മേൽപോട്ടു തന്നെ വാരണമേറി തിരഞ്ഞിതെല്ലാടവും. എങ്ങുമേ കണ്ടീല രാവണപുത്രനെ അങ്ങനെയല്ലോ വരം കൊടുത്തു പുരാ. ആവതുമില്ലെനിക്കിന്നിതിനെന്നോർത്തു ദേവേന്ദ്രനും തളർന്നത്ര നിന്നേടിനാൻ. രാവണിയും മായായുദ്ധേന സാഹസാൽ ദേവേന്ദ്രനെ പിടിച്ചാശു കെട്ടിയിടിനാൻ. ആഹാ ബലാധിപനായ ഗന്ധർവനും സമം ചെന്നു രാവണൻ തന്നോടും ദേഹമുപേക്ഷിച്ചു യുദ്ധം തുടങ്ങിനാൻ. സാഹസം പൂണ്ടു പൊരുതാൻ ദശാസ്യനും. ആഹാ ശിവശിവ കഷ്ടം പൊരുതപോരാഹവമിങ്ങനെ കണ്ടിട്ടുമില്ലല്ലോ. യുദ്ധമധ്യേ ബലാശത്രുപ്രവരനാൽ ദഗ്ധനായാനുഴൻ വൃദ്ധശവസ്സയ്യോ. ഇത്തം പറഞ്ഞു നിൽക്കും വിധോ രാവണീ സത്വരം തത്ര മറിഞ്ഞു യുദ്ധം ചെയ്തു. ശസ്ത്രാസ്ത്രജാലം പരീക്ഷിച്ചമരരെ ജിത്വാ പിതാവിനെയും വീണ്ടുകൊണ്ടുപോയി. പത്തനും ബുക്കു സുഖിച്ചു മരുവിനാൻ അത്തഴോണ്ടപ്പോൾ അമർത്യഗണം ദ്രുതം. ഗത്വാ പിതാമഹം നത്വാ സസംഭ്രമം വൃത്താന്തമെല്ലാം ഉണർത്തിച്ചരുളിനാർ. ശ്രുത്വാ വിരിഞ്ചനും മുത്തായ തത്വരം കൃത്വാ ശുചാ മഹാപ്രസ്ഥാനമാതരാൾ. ചാരുലങ്കാ നഗരോപരി ദേവകളോരോ വിമാനങ്ങൾ തോറും മരുവിനാർ. പുഷ്കര സംഭവൻ ചെന്നു ലങ്കാപുരം പുക്കതു കണ്ടതിരേറ്റു ദശമുഖൻ. വന്ദിച്ചു നിന്നതു കണ്ടു ചതുർമുഖൻ നന്ദിച്ചു രാവണൻ തന്നോടരുൾ ചെയ്തു. വാഴ്ക ജഗത്രയത്തിനേകനാഥനായി ശോകമകന്നൊരു വൈരിയും കൂടാതെ. പുത്രനാമേഘനീനാഥനുണ്ടാകയാൽ എത്രയും ഭാഗ്യവാനെന്നു വന്നു ഭവാൻ. കല്യനാം നിന്നുടെ പുത്രനു തുല്യനായില്ല ജഗത്രയത്തിങ്കലിന്നാരുമേ. ഇന്ദ്രനെ യുദ്ധേ ജയിച്ചതു കാരണം ഇന്ദ്രജിത്തെന്നു നാമം കൊടുത്തേനഹം. ഇന്ദ്രനെ എന്നോടുകൂടെ അയക്കണം എന്നാൽ അഭീഷ്ടവരം തരുന്നുണ്ടു ഞാൻ. എന്നരുൾ ചെയ്ത വിരിഞ്ചനെ വന്ദിച്ചു ചൊന്നാൻ ദശാനന നന്ദനാദരാൾ. ഹോമം വഴിയെ കഴിച്ചാൽ എനിക്കുടൻ ഹോമകുണ്ടത്തിങ്കൽ നിന്നു ജനിക്കണം. തേരതിൽ ഏറിയാൽ വേണം അമരത്വം. ആരാലും എന്നെ ജയിച്ചുകൂടായ്കയും വേണമതെന്നിയേ ഹോമം മുടിയാതെ മാനേന യുദ്ധം തുടങ്ങുകിലന്നേരം. വന്നാലുമെൻ മരണം പുനരല്ലായിൽ നന്നായ അമരത്വവും വന്നുകൂടണം. മുറ്റും തപോബലം കൊണ്ടു വരങ്ങളെ മറ്റു പലരും വരിച്ചുതാനും പുരാ. ഞാൻ മമ ബാഹുബലം കൊണ്ടു വാങ്ങുന്നു കാമ്യങ്ങളായ വരങ്ങളറിഞ്ഞാലും. ഇത്തം വരമരുൾ ചെയ്കിൽ പിരവോടു വിത്രാരി പോയാലും എന്നു ചൊല്ലിയിടിനാൻ. എല്ലാം നിനക്കൊത്തവണ്ണം വരികെന്നു നല്ല വരം അരുൾ ചെയ്തു വിരിഞ്ചനും. മേഘനാഥൻ പുനരിന്ദ്രനെ അന്നേരം പോകെന്നയച്ചാൻ പിതാമഹൻ തന്നോടും ദേവകളോടും. മഹേന്ദ്രൻ പ്രസാദിച്ചു ദേവലോകം ചെന്നു പുക്കരും നേടിനാൻ.
പിന്നെയും ഭാവക്ഷയം പൂണ്ടു വാസവൻ കിന്നനായി വാഴുന്നതു കണ്ടു നാൻമുഖൻ ചൊല്ലിനാൻ ഖേദം കളക നീ നിന്നുടെ വല്ലായ്മ കൊണ്ടിതു വന്നോദരിക്ക നീ മുന്നം അഹല്യയെ പ്രാപിച്ച ദോഷത്താൽ വന്നേത വിമാനഹാനി നിനക്കെടോ വൈകാതെ വൈഷ്ണവമായ മഹാമകം ജേക നീ ദുഷ്കൃതമെല്ലാം അകലുവാൻ ധാതൃനിയോഗേന യാഗവും ചെയ്തതീ മോദം കലർന്നു വസിച്ചു മഹേന്ദ്രനും രാവണനേക്കാൾ പരാക്രമിയായതോ രാവണി എന്നു ഞാൻ ചൊന്നതിൻ കാരണം ഇങ്ങനെയാകയാൽ എന്നരുൾ ചെയ്തിതു മംഗലാത്മാവാം അഗസ്ത്യ മുനീന്ദ്രനും ഭൂമിപാലേന്ദ്രനും പ്രാതൂജനങ്ങളും വാമിനിയാകിയ ജാനകീദേവിയും സുഗ്രീവനാദിയാം വാനര വീരരും രക്ഷോഭരനാം വിഭീഷണ വീരനും രാത്രിഞ്ചരവരന്മാരും മനുഷ്യരും ധാത്രീപതികളും ഭൂമിദേവന്മാരും കുംഭോത്ഭവനരുൾ ചെയ്തതു കേട്ടുള്ളിൽ സമ്പൂർണ്ണ കൗതുകം പൂണ്ടു മരുവിനാർ രാഘവൻ തന്നോട് അനുവാദവും കൊണ്ടു വേഗേന താപസന്മാരോടുകൂടവേ ഭാഗവതോത്തമനാം അഗസ്ത്യൻ തെളിഞ്ഞാകാശമാർഗേണ പോയി മറഞ്ഞിടിനാൻ സന്ധ്യാനിയമകർമ്മങ്ങൾ അനുഷ്ഠിച്ചു ബന്ധുക്കളോടു നിജ സമയം ചെയ്തു ഭോഗേന്ദ്രഭോഗ സമാന തൽപസ്ഥലേ യോഗേശനും യോഗനിദ്ര കൊണ്ടിടിനാൻ ഗായകമാഗത വന്ദികളും ജഗന്നായകനാകിയ രാമനരേന്ദ്രനെ പള്ളിക്കുറിപ്പുണർത്തിയിടിനാരന്നേരം ഉള്ളം തെളിഞ്ഞു സന്ധ്യാവന്ദനം ചെയ്തു മജ്ജന ഹോമ ജപാർച്ചന പൂർവകം സജ്ജന സംയുതം ഭൃഷ്ടാശനം ചെയ്തു വസ്ത്രാഭരണാനുലേപനവും മണിഞ്ഞു തുംഗരത്ന സിംഹാസനേ മേവിനാൻ സോദരാമാത്യ പുരോഹിത സാമന്ത ഭൂദേവതാപസ തേനാവതി വീര മേദിനി ബാലപ്ലവങ്ക കുലാധിപയാതുദാനാദികൾ ചുറ്റും മരുവിനാർ ദേവകളോടു സുധർമ്മയിലമ്മാറു ദേവേന്ദ്രൻ എന്ന പോലെ വിളങ്ങിടിനാൻ ദേവകളോടു സുധർമ്മയിലമ്മാറു ദേവേന്ദ്രൻ എന്ന പോലെ വിളങ്ങിടിനാൻ. ഇനി രാജാക്കന്മാരെ യാത്രയാക്കുന്നു എന്ന ഭാഗം നാളെ. എല്ലാവർക്കും നമസ്കാരം.